മുംബൈയിൽ മലയാളി കോവിഡ് ബാധിച്ച് മരിച്ചു. തൃശൂർ സ്വദേശി മെഴ്സി ജോർജ് ആണ് മരിച്ചത്. ശ്രീനാഥ് ചന്ദ്രൻ ചേരിയാണ്. ശ്രീനാഥ്, രോഗവ്യാപനം ഏറ്റവും കൂടുതലായി നിൽക്കുന്ന നഗരങ്ങളിലൊന്ന്, പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? ശീതൽ, മുംബൈയിലെ അന്ധേരിയിലാണ് മെഴ്സി ജോർജ് താമസിച്ചിരുന്നത്. 1-ാം തീയതി അവർക്ക് ശ്വാസതടസ്സവും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ, അസ്വസ്ഥതകളൊക്കെ കാണിച്ചതിനെ തുടർന്ന് അന്ധേരിക്കടുത്ത് തന്നെയുള്ള ഹോളി സ്പിരിറ്റ് ആശുപത്രിയിൽ അവരെ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയോടെ മരണം സ്ഥിരീകരിച്ചു, കോവിഡ് ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ രാവിലെ 10 മണിയോടെ ഓഷിവാരയിലെ സെമിത്തേരിയിൽ ശവസംസ്കാരം നടക്കുന്നുണ്ട്. ഏതായാലും WHO പ്രോട്ടോകോൾ എല്ലാം പാലിച്ച് മാത്രമാണ് സംസ്കാര ചടങ്ങുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. മുംബൈയിൽ ഇപ്പോൾ 2-ാമത്തെ കോവിഡ് ബാധിച്ച് 2-ാമത്തെ മലയാളിയാണ് ഇപ്പോൾ മരിക്കുന്നത്. നേരത്തെ മരിച്ച ആളും അന്ധേരിയിൽ സാക്കിനാക്കിയിലായിരുന്നു. അശോകൻ എന്നു പേരായ തലശ്ശേരി സ്വദേശിയാണ് ഇതിനു മുമ്പ് മരിച്ചത്. ഏതായാലും വീണ്ടും ഒരു മലയാളി കൂടി മരിച്ച സാഹചര്യത്തിൽ വലിയ ആശങ്ക ഏതായാലും മുംബൈയിലുണ്ട്. മുംബൈയിൽ മാത്രം രോഗികളുടെ എണ്ണം 9,000 കടന്നിരിക്കുന്നു. സംസ്ഥാനത്താകെ 14,000 കടന്നപ്പോൾ അതിൽ ഭൂരിപക്ഷവും മുംബൈയിൽ തന്നെയാണ്. മരണസംഖ്യയിലും മുംബൈ ഇപ്പോഴും ഉയർന്നിരിക്കുന്നു. ധാരാവി അടക്കം ചേരികളിലും സ്ഥിതി മോശമാണ്. 42 പേർക്ക് കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു ധാരാവിയിൽ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അവിടെ 600-ലധികം രോഗികൾ ഇപ്പോൾ തന്നെ ഉണ്ട്. മറ്റു ചേരികളിലും സമാനമായ അവസ്ഥയാണ്. ആശുപത്രികളിൽ കിടക്കകൾ ലഭ്യമല്ലാത്ത അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. രോഗികൾ, കോവിഡ് രോഗികൾക്ക് പോലും ചികിത്സ ഉറപ്പാക്കാനാവാത്ത സ്ഥിതി ഉദാഹരണ സഹിതം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. എത്തരത്തിൽ രൂക്ഷമായ ഒരു സാഹചര്യം, 5 IAS ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ കിടക്കുകളുടെ ലഭ്യത, ഏകോപനം ഒക്കെ നടത്താൻ വേണ്ടി ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഏതായാലും മുംബൈയിലെ സ്ഥിതി കൂടുതൽ ഗുരുതരമായി തന്നെ ഓരോ ദിവസവും കഴിയുമ്പോഴും മുന്നോട്ട് പോവുകയാണ്.